എന്നെ അറിയാമോ, ഞാനാണ് വൃക്ക. ഞാനാണ് നിങ്ങളുടെ ശരീരത്തിൽ നിന്നും മാലിന്യങ്ങളെ അരിച്ച് പുറന്തള്ളുന്നത്. എനിക്കൊരുപാട് നിങ്ങളോട് പറയാനുണ്ട്. വയറിന്റെ പിൻഭാഗത്ത് കശേരുക്കളുടെ മുന്നിൽ രണ്ട് വശത്താണ് ഞങ്ങൾ രണ്ട് വൃക്കകളുടെ സ്ഥാനം. നിങ്ങൾക്കറിയാമോ, 140 ഗ്രാം തൂക്കമുണ്ട് എനിക്ക്. ഒരു ദിവസം ഞങ്ങൾ 1400 ലിറ്റർ രക്തം ശുദ്ധീകരിക്കുന്നു. അതായത് ശരീരത്തിലെ ജലാംശം ആവശ്യത്തിനനുസരിച്ച് ക്രമപ്പെടുത്തുകയും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും ചെയ്യുന്നു. വലിയ അത്ഭുതങ്ങൾ നിറഞ്ഞ ശരീരത്തിനുടമയാണ് നിങ്ങൾ. അതിൽപ്പെട്ട വലിയൊരു അത്ഭുതമാണ് ഞങ്ങളും. നിങ്ങളുടെ ആരോഗ്യത്തെ ഇത്രയധികം ശ്രദ്ധിക്കുന്ന ഞങ്ങളെ നിങ്ങൾ എപ്പോഴെങ്കിലും ഓർക്കാറുണ്ടോ? ഒരു വൃക്കയിൽ 10 ലക്ഷം നെഫ്രോണുകളുണ്ട്. ഈ കോശങ്ങളിലൂടെയാണ് രക്തം ശുദ്ധീകരിക്കുന്നത്. ഞങ്ങൾക്കുള്ളിലെ നേരിയ കുഴലുകൾക്കുള്ളിലൂടെയാണ് ശുദ്ധീകരണ പ്രക്രിയയുടെ ഭാഗമായി രക്തം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നിവർത്തിവെച്ചാൽ ഈ കുഴലുകൾക്ക് 100 കിലോമീറ്ററോളം നീളം ഉണ്ടാവും. എന്നാൽ എന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ നിങ്ങൾ? ഞാനൊരു രോഗിയെപ്പോലെയായി. നിങ്ങളുടെ ആരോഗ്യം കാക്കുന്നതിൽ പരാജയപ്പെടുകയാണ്. രണ്ട് തരത്തിലാണ് ഞങ്ങൾ രോഗിയാകുന്നത്: വിഷാംശം ഉള്ളിലെത്തുക, പരിക്ക് സംഭവിക്കുക, ശാരീരിക രോഗങ്ങൾ എന്നിവ കാരണമായി ഞങ്ങൾ തളർന്നു പോകുന്നു. എന്നാൽ ഇതിനു മതിയായ ചികിത്സ ലഭിച്ചാൽ ഞാൻ പൂർവ്വസ്ഥിതിയിലാകാം. പക്ഷേ കൂടിയ രക്തസമ്മർദ്ദം, അണുബാധ, കൂടിയ ഡോസിലുള്ള മരുന്നുകളുടെ അമിത ഉപയോഗം എന്നിവ കാരണം കാലക്രമേണ ഞാൻ തീരും. അതെന്നെ മരണത്തിലേക്ക് നയിച്ചേക്കും. അങ്ങനെയെങ്കിൽ എന്റെ മരണത്തിൽ നിങ്ങൾക്കും പങ്കില്ലേ? ഭാവിയിൽ വൃക്ക നശിച്ച് ഡയാലിസിസിനോ വൃക്ക മാറ്റിവെക്കലിനോ വിധേയമായി വേണ്ട അവസ്ഥ വരാതിരിക്കാൻ ഏറെ കരുതലുകൾ വേണം. രോഗാവസ്ഥയിൽ എത്താതിരിക്കാൻ എന്താണ് പരിഹാരം എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഒരു ദിവസം ചുരുങ്ങിയത് 2 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. അതിൽ 1.5 ലിറ്റർ മൂത്രമായി പുറന്തള്ളും. അമിതമായി ഉപ്പും കൊഴുപ്പും കഴിക്കുന്നത് ഒഴിവാക്കുക. 2.5 മണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യുക. പുകവലിയും മദ്യപാനവും കാരണം ഞാൻ രോഗിയാകാറുണ്ട്. വിദഗ്ധരുടെ നിർദ്ദേശമില്ലാതെ വേദന സംഹാരികൾ ഉപയോഗിക്കരുത്. തെറ്റായ ചികിത്സ വഴി നിങ്ങളും കുടുംബവും പരിഹാരമില്ലാത്ത അവസ്ഥയിലേക്ക് ചെന്നെത്താം. GFR എന്ന് കേട്ടിട്ടുണ്ടോ? GFR പരിശോധനയിലൂടെ ഞങ്ങൾ വൃക്കകളുടെ പ്രവർത്തനം എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരിക്കലും സംഭവിക്കരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു കാര്യം ചോദിച്ചോട്ടെ. നാം വേർപിരിയേണ്ടി വന്നാൽ, ഞാനില്ലാതായാൽ നിങ്ങൾ എന്ത് ചെയ്യും? വിലമതിക്കാനാവാത്തതാണ് ആന്തരിക അവയവങ്ങൾ. അവരുടെ സംരക്ഷണം സ്വയം ഏറ്റെടുക്കുക. എല്ലാവരിലേക്കും എന്റെ ഈ സന്ദേശം ഷെയർ ചെയ്തേക്കും. Ethnic health code in public interest.